പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2020 നവംബർ മാസം 17-ാം തീയതി, ഹല്ലേലൂയ, സ്തോത്രം, ചൊവ്വാഴ്ച പ്രഭാതത്തിൽ നമുക്ക് കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, സർവശക്തനായ നമ്മുടെ പിതാവ് ഒരുക്കി തന്നിരിക്കുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുവരുവാൻ നന്ദിയോടെ സ്തോത്രം പറഞ്ഞ കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തിയിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞ, കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. നമുക്ക് കഴിഞ്ഞ രാത്രി നല്ല ഉറക്കം തന്നു. ആമേൻ. കർത്താവിന് സ്തോത്രം പറഞ്ഞാണ്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ നമ്മളെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് സ്തോത്രം പറയാം. ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം നമ്മളെ ജയകരമായി നടത്തുന്ന ദൈവത്തിന്റെ വൻ കൃപകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളത്. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ എന്നേക്കും. സങ്കീർത്തനക്കാരൻ 67 ഇങ്ങനെ പറയുന്നു, ദൈവം നമ്മോട് കൃപ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, ദൈവം തൻ്റെ മുഖത്തെ നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുമാറാകട്ടെ. സ്തോത്രം. അതിൻ്റെ 5, 6, 7 67-ാം സങ്കീർത്തനങ്ങൾ 1-ാം ഭാഗമാണ് വായിച്ചത്. ഇനി 5, 6, 7 ഇങ്ങനെ വായിക്കും. ദൈവമേ, ജാതികൾ അങ്ങേ സ്തുതിക്കും, സകല ജാതികളും അങ്ങേ സ്തുതിക്കും. ഭൂമി അതിൻ്റെ അനുഭവം തന്നിരിക്കുന്നു. ദൈവം നമുക്ക് തന്നെ, നമ്മുടെ ദൈവം തന്നെ നമ്മെ അനുഗ്രഹിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കും, ഭൂമിയുടെ അറുതികളൊക്കെയും അവനെ ഭയപ്പെടും. കൈകൾ ഉയർത്തി പറ, ദൈവം നമ്മെ അനുഗ്രഹിക്കും. ആമേൻ. ജാതികൾ അങ്ങേ സ്തുതിക്കും, സകല ജാതികളും അങ്ങേ സ്തുതിക്കും. ഇന്ന് പ്രഭാതത്തിൽ സകല ജാതികളും കർത്താവിനെ സ്തുതിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കാം. പ്രിയ ദൈവം, ഇതിലെ മിണ്ടാതിരിക്കാതെ വാതിലങ്ങളെ തുറന്നിട്ട് അല്പസമയം ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞ്, ഹല്ലേലൂയ, സ്തോത്രം പറഞ്ഞാട്ടെ, സ്തോത്രം പറഞ്ഞാട്ടെ, സ്തോത്രം പറഞ്ഞാട്ടെ. അല്പസമയം കൂടെ കർത്താവിന് നന്ദി പറഞ്ഞ്, കർത്താവിനെ സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. ചേർന്ന് മിണ്ടാതിരിക്കാതെ കർത്താവിന് സ്തോത്രം പറ. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി, അങ്ങ് നടത്തിയ വിധങ്ങൾക്ക് നന്ദി, അങ്ങ് പരിപാലിച്ച വിധങ്ങൾക്ക് സ്തോത്രം, അങ്ങ് സൂക്ഷിച്ച വിധങ്ങൾക്ക് സ്തോത്രം. ഒരു പ്രഭാതം കൂടെ അങ്ങേ സ്തുതിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് അവസരം തന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അങ്ങ് വലിയവനാണല്ലോ സ്തോത്രം, അങ്ങ് വിശ്വസ്തനാണല്ലോ സ്തോത്രം, അങ്ങ് മാറാത്ത ദൈവമാണല്ലോ സ്തോത്രം, അങ്ങ് ഞങ്ങളെ അനുദിനം കൈപിടിച്ച് നടത്തുന്ന ദൈവമാണല്ലോ. അങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവേ, അങ്ങ് ഞങ്ങളെ ഉയർത്തിയ ദൈവമാണല്ലോ സ്തോത്രം, അങ്ങ് ഞങ്ങളുടെ തലയെ ഉയർത്തിപ്പിടിച്ചതിനായിട്ട് സ്തോത്രം, അങ്ങ് ഞങ്ങളുടെ മുഖത്തെ പ്രകാശിപ്പിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. എല്ലാവരും ചേർന്ന് സ്തോത്രം പറ, എല്ലാവരും ചേർന്ന് സ്തോത്രം പറ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. സന്തോഷത്തോടെ, ഏക മനസ്സോടെ നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് സ്തോത്രത്തോടെ അറിയിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് സ്തോത്രം. രാത്രി ഞങ്ങൾക്ക് തന്ന നല്ല ഉറക്കത്തിനായിട്ട് സ്തോത്രം. ഈ പ്രഭാതം ഞങ്ങളെ ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ ഉണർത്തിയിരിക്കുന്ന വൻ കൃപകൾക്കായി സ്തോത്രം. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. കർത്താവ്, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ പുകഴ്ത്തുന്നു. കർത്താവ്, അപ്പോൾ ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഓരോരുത്തരും വ്യക്തിപരമായി അനുഗ്രഹിക്കുന്നു. ഇവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ ആ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ഉപജീവന മാർഗങ്ങളെ അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, ഇവർ അകത്ത് വരുമ്പോഴും ഇവർ പുറത്തു പോകുമ്പോഴും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. ഹല്ലേലൂയ, ഇവരുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരൊരു അത്ഭുത വിഷയമായി മാറട്ടെ. ദാവീദ് പറഞ്ഞതുപോലെ, ഞാൻ പലർക്കും ഒരു അത്ഭുതമായിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ഇവരായിരിക്കുന്ന ഇടങ്ങളിൽ ഒരു അത്ഭുത വിഷയമായി മാറട്ടെ. ഇവരുടെ ആവശ്യങ്ങൾ അങ്ങയുടെ കൃപ വ്യാപരിക്കണമേ. ഇന്ന് പകൽക്കാലം തൻ്റെ കുഞ്ഞുങ്ങൾ എന്ത് വിഷയത്തിൽ ഭാരപ്പെടുന്നു, അവരുടെ ആവശ്യം എന്താണോ, അതിൻ്റെ മേൽ അത്ഭുതം ചെയ്യുവാൻ. കാനായിലെ കല്യാണ വീട്ടിലെ ആവശ്യം, അമേൻ, വീഞ്ഞു തീർന്നു പോയതാ, വീഞ്ഞായിരുന്നു അവരുടെ ആവശ്യം. അവിടെ ദൈവം അത്ഭുതം ചെയ്തു, മേത്രമായത്, മഹത്തരമായത് കൊടുത്തതുപോലെ ഇന്ന് പ്രഭാതത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളുടെ ആവശ്യം എന്താണോ, യേശുവിൻ്റെ നാമത്തിൽ അതിന്മേൽ അത്ഭുതം സംഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ അതിന്മേൽ അത്ഭുതം സംഭവിക്കട്ടെ. കർത്താവെ, അങ്ങ് പ്രവർത്തിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. രോഗികളായി പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്നവർ സൗഖ്യമാകട്ടെ. പൂർണ്ണ ആരോഗ്യം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവർക്കുണ്ടാകട്ടെ. ഹല്ലേലൂയ, അങ്ങ് സൗഖ്യമാക്കുന്ന യഹോവയാകുന്നുവെന്നും അങ്ങയുടെ കരം ഇന്നും കുറുകി പോയിട്ടില്ലെന്നും ലോകം അറിയത്തക്ക വിധത്തിൽ ഇന്ന് തന്നെ കുഞ്ഞുങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യത്തിൻ്റെ കരം വ്യാപരിക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ, സൗഖ്യത്തിൻ്റെ കരം വ്യാപരിക്കുന്നതിനായിട്ട് സ്തോത്രം. പ്രത്യേകിച്ച് തൈറോയിഡ് കൂടി, ആമേൻ, തൈറോയിഡിൻ്റെ പ്രോബ്ലത്താൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്വർഗത്തിനും
ഭൂമിക്കുന്നതിനായി യേശുവിൻ്റെ നാമത്തിൽ തൈറോയിഡ് എന്ന് പറയുന്ന രോഗം സൗഖ്യമാകട്ടെ. ആമേൻ. അത് ഹൈപ്പോയായാലും ഹൈപ്പറായാലും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ. ആമേൻ. എല്ലാ ഹോർമോണൽ പ്രോബ്ലംസും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ഹോർമോണൽ പ്രോബ്ലംസും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മുടി പ്രായമാകുന്നതിന് മുമ്പ് നരച്ച് മാനസികമായി ഭാരപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ആമേൻ. പ്രായമാകുന്നതിന് മുമ്പ് ഉള്ള മുടി നര യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആ മുഴുക്കം നരച്ച മുടി പൂർണ്ണമായിട്ട് കറുത്ത് മടങ്ങി വരട്ടെ. കഥാവ് അത്ഭുതം ചെയ്തിരിക്കുന്നതിന് സ്തോത്രം. കഥാവ് അത്ഭുതം ചെയ്തിരിക്കുന്നതിന് സ്തോത്രം. ഹോർമോണൽ പ്രോബ്ലം കാരണം ഉണ്ടാകുന്ന കോപങ്ങൾ, അവൻ സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അവൻ വയറിനകത്ത് വായിക്കാത്തുണ്ടായിരിക്കുന്ന അൾസറുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായി സൗഖ്യമാകട്ടെ. പൂർണ്ണമായിട്ട് സൗഖ്യമാകട്ടെ. പൂർണ്ണമായിട്ട് കഥാവ് വിടുതൽ കൊടുത്തതിന് സ്തോത്രം. അവൻ ജോലി വിഷയങ്ങൾ കഥാവെ അങ്ങ് ചെയ്തിരിക്കുന്നു അത്ഭുതങ്ങൾക്ക് നന്ദി പറയുന്ന കർത്താവേ, തൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. തുടർന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. വേണ്ടുന്ന ആലോചന തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഈ മോർണിംഗ് മെസ്സേജ് കേൾക്കുന്ന ആരും തന്നെ കൈവിടപ്പെട്ടു പോലെ നിത്യതയിൽ യേശുവിനോടുകൂടെ ആനന്ദിക്കുവാനിടവരണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയും ദൈവിക സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ വാണരുളുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നമ്മൾ റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. റോമൻസ് ചാപ്റ്റർ 8:14 അവിടെ ഇങ്ങനെ പറയുന്നു, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദൈവാത്മാവ് നടത്തുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. അവൻ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ ഒരു വ്യക്തി ദൈവ പൈതലായി തീരുന്നു, അല്ലെങ്കിൽ സ്വർഗീയ കുടുംബത്തിന് അവകാശിയും സ്വർഗീയ കുടുംബക്കാരനായി തീരുന്നു, സ്വർഗീയ പൗരനായി മാറുന്നു, സ്വർഗീയ ഓഹരിക്കാരനായി തീരുന്നു. അതാണ് യോഹന്നാൻ ലേഖനത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞത്, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ. എന്ന് വെച്ചാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പദവിയാണ്. കാരണം ദൈവത്തിൻ്റെ മകൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മകളാകുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തരിക. അത് എങ്ങനെ ലഭിക്കുന്നത്? യേശു ക്രിസ്തുവിലൂടെ സൗജന്യമായി ലഭിക്കുകയാണ് ദൈവമക്കളായി തീരുവാനുള്ള ഭാഗ്യം. അപ്പം യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ അഡ്രസ്സ് മാറി, നമ്മുടെ അനുഭവങ്ങൾ മാറി, നമ്മുടെ ജീവിതം മാറി. കാരണം നമ്മളെന്തായി മാറി? നമ്മൾ സ്വർഗീയ കുടുംബക്കാരനായി മാറി. പ്രിയപ്പെട്ടവരെ, ഇതിനു മുമ്പ് നമ്മൾ ആരുമായിക്കോട്ടെ, നമ്മുടെ സാഹചര്യം എന്തുമായിക്കോട്ടെ, നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തുമായിക്കോട്ടെ, നമ്മുടെ സാമ്പത്തിക സ്ഥിതി എന്തുമായിക്കോട്ടെ, നമ്മുടെ സ്റ്റാൻഡേർഡ് എന്തുമായിരുന്നോട്ടെ, അതൊന്നും ഒരു വിഷയമല്ല. ഒരു വ്യക്തി ക്രിസ്തുവിലായി കഴിയുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ആ വ്യക്തി സ്വർഗീയ കുടുംബക്കാരനായി മാറുക, സ്വർഗീയ പൗരനായി മാറുക, യേശു ക്രിസ്തുവിനോടുകൂടെ അവൻ കൂട്ടവകാശിയായി തീരുക ചെയ്യുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അല്ലാതെ നമ്മൾ ദൈവപൈതലാകുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സിമ്പിൾ കാര്യമല്ല. ദൈവപൈതലാകുക എന്ന് പറഞ്ഞാൽ സ്വർഗീയ പൗരനാകുക. അമീൻ. സർവശക്തനായ ദൈവത്തിൻ്റെ മകൻ അല്ലെങ്കിൽ മകളായി തീരുക, യേശു ക്രിസ്തുവിനോടുകൂടെ നമ്മൾ കൂട്ടവകാശികളായി തീരുക ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ അനുഭവം മാറി, നമ്മുടെ ജീവിതം മാറി. ഇനിയൊന്ന് വിശ്വസിച്ചാൽ മതി, നമ്മുടെ അനുഭവം മാറിക്കഴിഞ്ഞു. രണ്ട്, പലർക്കും ആ അനുഭവം മാറിയിട്ടും ആ അനുഭവത്തിൽ ദൈവിക സമാധാനത്തിലും സന്തോഷത്തിലും സ്വസ്ഥതയിലും ദൈവിക സമൃദ്ധിയിലും ജീവിക്കുവാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത്. റോമലേഖനം 8:14 പറയുന്നു, ദൈവാത്മാവ് നടത്തണം. അപ്പം ദൈവാത്മാവ് നടത്തുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. ഇവിടെ പറയുന്ന മക്കൾ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് അഡൽട്ട്ഹുഡായ കുഞ്ഞുങ്ങൾ, അതായത് മെച്ചുവേർഡായ കുഞ്ഞുങ്ങൾ, പ്രായപൂർത്തിയായ മക്കളാകുന്നു. അപ്പോൾ ആത്മാവ് നടത്തുന്ന ആരെയാ? പ്രായപൂർത്തിയായവർ. ഇങ്ങോട്ട് നോക്കി, നമ്മുടെ വീട്ടിനകത്ത് കുഞ്ഞുങ്ങൾ, പല പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഓരോരുത്തരുടെ നേച്ചറിനും വ്യത്യാസമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്, കോളേജിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിച്ച കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇവരിൽ ആർക്കാണ് ഇമ്പോർട്ടൻസ്? കാരണം കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ കെയർ ചെയ്യും, കാരണം അവർ കുഞ്ഞുങ്ങളായതുകൊണ്ട് വെല്ലൊക്കെ എടുത്ത് മറിച്ചിടുകയോ അതൊക്കെ ചെയ്യും. സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് എന്തെങ്കിലും കിട്ടണമെന്നേ ഉള്ളൂ. എന്നാൽ പ്രായമായ മെച്ചുവർഡായവരോ, അവർക്കറിയാം അവരുടെ അപ്പൻ്റെയിൽ എന്തുണ്ട്, അവരുടെ പൊസിഷൻ എന്താണ്, അവരുടെ പദവി എന്താണ് എന്ന് അവർക്ക് നല്ല തിരിച്ചറിവുണ്ട്. അതുപോലെ ആത്മാവ് നടത്തുമ്പോഴേ നമുക്ക് ആ സ്വർഗീയ ആ പൗരത്വത്തിൻ്റെ ആ മെച്ചൂരിറ്റിയിൽ വന്ന് സ്വർഗീയ അനുഗ്രഹങ്ങളെ നമുക്ക് അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ആത്മാവ് നടത്തുന്നവരാരാ? ദൈവത്തിൻ്റെ പുത്രന്മാരെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ ആത്മാവ് നടത്തണം. ആത്മാവ് നടത്തുമ്പോഴാണ് നമുക്ക് ആ അനുഗ്രഹങ്ങളിലേക്ക് കയറുവാൻ കഴിയുന്നത്. എൻ്റെ പ്രാർത്ഥന ഇന്ന് പ്രഭാതത്തിൽ, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആത്മാവിനാൽ നടത്തപ്പെടുന്നവരായിരിക്കും. ആത്മാവ് നടത്തുമ്പം പ്രത്യേക അനുഭവത്തിലൂടെയാണ് നമ്മളെ നടത്തുന്നത്.
ഈ ആത്മാവ് നടത്തുക എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയുമോ, ആത്മാവാണ് നമ്മളെ ഡ്രൈവ് ചെയ്യുന്നത്. എങ്ങോട്ട് കൊണ്ടുപോകണം, എന്ത് ചെയ്യണം, എന്തു പറയണം, എല്ലാം ആര് തീരുമാനിക്കും? ദൈവാത്മാവ് നടത്തും. അതായത് ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന് വാസം ചെയ്യുക അതിനു വേണ്ടി. പക്ഷെ നമ്മൾ അനുവദിക്കാത്തത് കൊണ്ടും നമ്മളത് മനസ്സിലാക്കാത്തത് കൊണ്ടും പലപ്പോഴും ഈ സ്വർഗീയ അനുഗ്രഹങ്ങളെ നമുക്ക് യഥാർത്ഥമായിട്ട് അനുഭവിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. സ്വർഗീയ അനുഭവങ്ങളെ പൂർണ്ണമായിട്ട് പ്രാപിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുക, ആത്മാവിനാൽ നടത്തപ്പെടണം. ആത്മാവ് നടത്തപ്പെടുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു വലിയ തിരിച്ചറിവുണ്ട്. റോമർ 8:16 പറയുന്ന പോലെ ആത്മാവ് എപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും, നീ ദൈവ പൈതല, നീ അനാഥനല്ല, നീ ഒന്നുമില്ലാത്തവനല്ല, നീ ആരുമില്ലാത്തവനല്ല, നീ ദൈവത്തിൻ്റെ പൈതല. കാരണം ദൈവം പറഞ്ഞു, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. അത് കർത്താവ് പറഞ്ഞ വാഗ്ദത്തമാണ്. അപ്പോൾ ആ വാഗ്ദത്ത പ്രകാരം പരിശുദ്ധാത്മാവ് നമ്മളെ നടത്തുമ്പോൾ ആമേൻ, നമ്മൾ ജീവിതത്തിൻ്റെ അന്ത്യം വരെയും എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഏത് പ്രശ്നത്തിൻ്റെ നടുവിലും ഏത് പ്രയാസത്തിൻ്റെ നടുവിലും ഏത് വേദനകളുടെ നടുവിലും നമുക്കൊരു ബോധ്യമുണ്ടാകും, ഞാൻ ദൈവ പൈതലാണ്, ഞാൻ ദൈവ പൈതലാണ്, ഞാൻ ദൈവ പൈതലാണ് എന്ന വലിയ ബോധ്യം, ബോധം കർത്താവ് നമുക്ക് തരും. മനസ്സിലായോ? അപ്പോൾ അത് അത് ഭയങ്കര വിജയമല്ലേ? എവിടെ നിൽക്കുമ്പോഴും നമുക്ക് നല്ല കോൺഫിഡൻസാണ്. കാരണമാണ് ഞാൻ ദൈവ പൈതല. അപ്പോൾ ആത്മാവ് നടത്തുന്ന വ്യക്തി സമാധാനം നഷ്ടപ്പെട്ടു പോകത്തില്ല, നിരാശപ്പെട്ടു പോകത്തില്ല, തളർന്നു പോകത്തില്ല. കാരണം ഈ വ്യക്തിക്ക് നല്ല ബോധമാണ്, ഞാൻ ദൈവ പൈതലാണ്. സ്തോത്രം. ആമേൻ. അവർ പറയും, എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഏതൊക്കെ പ്രതികൂലങ്ങൾ വന്നാലും പറയും, ഞാൻ തകരത്തില്ല. കാരണം എന്നാ? ഞാൻ ദൈവ പൈതല. ആകാശം കുലുങ്ങി സമുദ്രമധ്യ വീണാലും അതിലെ വെള്ളം എനിച്ചില്ലെങ്കിൽ ഞാൻ ഭയപ്പെടുകയില്ല. കാരണം എന്നാ? ഞാൻ ദൈവത്തിൻ്റെ പൈതല. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. എനിക്കൊന്നിനും മുട്ട് വരികയില്ല. യഹോവ എൻ്റെ ഇടയനാ. പകൽ പറക്കുന്ന അസ്ത്രമായിക്കോട്ടെ, രാത്രിയിൽ സഞ്ചരിക്കുന്ന മഹാമാരി ആയിക്കോട്ടെ, ഉച്ചയ്ക്ക് നശിക്കുന്ന സംഹാരമായിക്കോട്ടെ, എനിക്ക് പേടിപ്പാനില്ല. ഞാൻ ദൈവ പൈതല. എനിക്ക് ചുറ്റും ദൈവത്തിൻ്റെ ദൂതന്മാർ പാളയം ഇറങ്ങിയിരിക്കുക. ആരാണ് ഇത് നമ്മുടെ ഉള്ളിൽ തരുന്നത്? ദൈവാത്മാവാ തരുന്നത്. ആത്മാവിനാൽ നടത്തപ്പെടുമ്പോൾ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ഭയം മാറും, നമ്മുടെ നിരാശകൾ മാറും, നമ്മുടെ പേടിയെല്ലാം മാറും. അതാണ് പിന്നെ പിന്നെ ആത്മാവ് നടത്തുന്നത് എങ്ങനെയാ? യോഹന്നാന്റെ സുവിശേഷം 14:26 പറഞ്ഞത്, എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും, ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അപ്പം നമ്മുടെ അനുദിന ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പിന്നെ നമ്മളോട് ചെയ്യുന്ന കാര്യം എന്നറിയോ, യേശു പറഞ്ഞ കാര്യങ്ങളെ നമ്മളെ ഓർപ്പിച്ചുകൊണ്ടിരിക്കും. യേശു പറഞ്ഞു, നീ 70 ക്ഷമിക്കണം. അപ്പം പരിശുദ്ധാത്മാവ് നമ്മളോട് തന്നെ പറയും, ക്ഷമിക്കേ, നീ കോപം വെച്ചോണ്ടിരിക്കാതെ, പിണക്കം വെച്ചോണ്ടിരിക്കാതെ, വൈരാഗ്യം വെച്ചോണ്ടിരിക്കാതെ, ആമേൻ, നീ ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം ചോദിക്കുക, ഇനി എന്തുവാ പറയുന്നത്? ഇനി എന്നാ പറയുന്നത്? ഞാൻ എൻ്റെ പിതാവ് സൽഗുണ സമ്പൂർണ്ണ, നമ്മുടെ പിതാവ് അല്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് സൽഗുണ സമ്പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണ സമ്പൂർണ്ണനായിരിക്കണം. ആരോർപ്പിക്കും? പരിശുദ്ധാത്മാവ് ഓർപ്പിക്കും. ആര് പറഞ്ഞ വചനമാണ്? യേശു പറഞ്ഞ വചനമാണ്. അപ്പോൾ എന്ത് എന്തിലേക്ക് നമ്മളെ നയിക്കും? ജീവിത വിശുദ്ധിയിലേക്ക് നമ്മളെ ആത്മാവ് നയിക്കും. പരിശുദ്ധാത്മാവ് പറയും, മേടിക്കുന്നതിനേക്കാൾ നല്ലത് കൊടുക്കുന്നതാണ് നല്ലത്, കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾ കമർത്തി കുലുക്കി കിട്ടും. ആര് നമ്മളോട് പറയും? ദൈവാത്മാവ് നമ്മുടെ ഉള്ളിൽ നമുക്ക് ബോധം തന്നുകൊണ്ടിരിക്കും. കൊടുപ്പാൻ നമുക്ക് ബോധം തരും, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നമുക്ക് ബോധം തരും. ഹല്ലേലൂയ. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഓരോ നിമിഷവും നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് നമ്മൾ ആ ദൈവത്തിൻ്റെ മഹത്വം കണ്ടുകൊണ്ടായിരിക്കും നമ്മുടെ ജീവിതം ഓരോ ദിവസവും. അതുകൊണ്ട് ഇന്ദു പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അനുഗ്രഹം കാണാനല്ല എന്നെയും നിങ്ങളെയും വിളിച്ചത്, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അപ്പം ഈ അനുഗ്രഹം അനുഭവിച്ച് ജീവിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ നമ്മളെ സഹായിക്കുവാൻ ഇറങ്ങി വന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിന് നമ്മൾ അവസരം കൊടുക്കണം. പരിശുദ്ധാത്മാവ് നമ്മളെ നേരിട്ട് കയറി അങ്ങ് ഇടപെടത്തിൽ. ആത്മാവ് സംസാരിക്കും, ദൈവവചനമാണ് നമ്മളോട് എപ്പോഴും സംസാരിക്കുന്നത്. യേശു പറഞ്ഞതല്ലാതെ ഒരു വഴിയിലും നമ്മളെ കൊണ്ടുപോകത്തില്ല. അനീതി ചെയ്യാൻ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയത്തില്ല. തെറ്റായ രീതി പണം സമ്പാദിക്കുവാൻ പറയത്തില്ല. മറ്റുള്ളവരെ ചതിക്കുവാൻ പറയത്തില്ല. മറ്റുള്ളവരെ കുറിച്ച് ദോഷം പറയുവാൻ പറയത്തില്ല. അതായത് ദൈവഹിതമല്ലാത്ത ഒന്നും ചെയ്യാൻ പരിശുദ്ധാത്മാവ് സമ്മതിക്കത്തില്ല. അപ്പോൾ ആത്മാവിൽ നടത്തപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തുവാ? ആത്മാവ് നമുക്ക് ഓർപ്പിച്ചു തരും വചനപ്രകാരം ജീവിപ്പാൻ.
അത് പ്രകാരം നമ്മൾ ജീവിക്കുമ്പോൾ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും നമ്മളെ തേടി വരും. നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. ഒന്നിൻ്റെ പുറകെ പോകേണ്ട വരത്തില്ല. ഇതെല്ലാം നമ്മുടെ പുറകെ നമ്മളെ തേടി വരും. അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ കണ്ണുകൾ അടച്ചിരിക്കുമ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ആത്മാവിൽ നയിക്കപ്പെടുന്ന വ്യക്തിയായി ഞാൻ മാറണം. അവൻ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേട്ട് ആത്മാവ് എന്നെ ഗൈഡ് ചെയ്യട്ടെ. ആത്മാവ് നടത്തുമ്പോൾ പച്ചയായ പുൽപ്പുറങ്ങളിലേക്കാണ്, സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ അരികത്തേക്കാണ് ആത്മാവ് നടത്തുന്നത്. അങ്ങനൊരു അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ തരണം. പാപത്തെ വെറുക്കുവാൻ പരിശുദ്ധാത്മാവ് പറയുന്നത് കേൾക്കുവാൻ ഞങ്ങളുടെ ചെവികളെ തുറക്കണമേ. പരിശുദ്ധാത്മാവ് കാണിക്കുന്നത് കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. അങ്ങനെ ജീവിത വിശുദ്ധി സൂക്ഷിച്ച് യേശു പറഞ്ഞ പ്രകാരം ഈ ഭൂമിയിൽ ജീവിച്ച് ജയകരമായി അങ്ങെത്തുവാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എങ്ങനെ ജീവിക്കണം? ആത്മാവിനാൽ ഗൈഡ് ചെയ്യപ്പെടണം എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവേ, ഇനി ഞാനല്ല, അങ്ങ് എന്നെ ഗൈഡ് ചെയ്താൽ മതി. ഓരോ കാര്യങ്ങളിൽ, ഓരോ സാഹചര്യങ്ങളിൽ ആത്മാവ് നമ്മളെ ഗൈഡ് ചെയ്യട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. വി ആർ ഷൈനിങ് ബൈ ദ പവർ ഓഫ് ഹോളി സ്പിരിറ്റ്. ഗോഡ് ബ്ലെസ് യു, ഗോഡ് ബ്ലെസ് യു, ഗോഡ് ബ്ലെസ് യു.